Hi everyone, Shelton and Joseph here. ഇന്ന് നമ്മുടെ നാട്ടിലെല്ലാവരും ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പോ പഠിച്ചു കഴിഞ്ഞിറങ്ങിയവരായിക്കോട്ടെ, ചിലപ്പോ വിദേശത്ത് നിന്ന് ജോലി കഴിഞ്ഞ് നാട്ടിലേക്ക് വന്നവരായിരിക്കാം, അല്ലെങ്കിൽ നാട്ടിൽ ജോലി ചെയ്തവരായിരിക്കാം. ഓൾറെഡി അവരോട് ചോദിക്കാൻ പറയും, ആ ഞങ്ങളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഞങ്ങളൊരു കമ്പനി സ്റ്റാർട്ട് ചെയ്യണം. നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ടായിരിക്കാം അല്ലെ. നമ്മുടെ ലൈഫിൽ ഞാനും നിങ്ങളടക്കം എല്ലാവരും ഈ വാചകങ്ങൾ ചിലപ്പോ എല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കാം. ഇപ്പൊ ഓരോരുത്തർക്കും താല്പര്യമുള്ള മേഖലയിലാണ് ഓരോരുത്തരും ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക. സപ്പോസ് ഞാനൊരു ടൈലർ ആണ്, അല്ലെങ്കിൽ എനിക്കൊരു ഡിസൈനിങ് താല്പര്യമുള്ള, ഫാഷൻ ഡിസൈനിങ് താല്പര്യമുള്ള വ്യക്തിയാണ്, ഞാൻ ചിലപ്പോൾ ടെക്സ്റ്റൈൽ ബിസിനസ്സിലേക്ക് എൻ്റർ ചെയ്യും. ചിലപ്പോൾ ഞാൻ ഐ ടിയിൽ ഭയങ്കര വിദഗ്ധനാണെന്ന് വിചാരിക്കും, എങ്കിലെന്ന് വെച്ചാൽ ചിലപ്പോൾ ഐ ടി കമ്പനി സ്റ്റാർട്ട് ചെയ്യും. ചിലപ്പോൾ ഭയങ്കരമായിട്ട് ഞാൻ ടേസ്റ്റി ഫുഡ് ഉണ്ടാക്കുന്ന വ്യക്തിയാണ്, അല്ലെങ്കിൽ കഴിച്ച് ഫുഡ് ഭയങ്കര ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ് നല്ല ഫുഡുകൾ കഴിക്കാനായിട്ട്. ചിലപ്പോൾ ഞാൻ ഹോട്ടൽ ബിസിനസ്സിലേക്ക് എൻ്റർ ചെയ്യും. സോ അതൊക്കെ ഓരോരുത്തരുടെ താല്പര്യമാണ് ഏത് ബിസിനസ്സിലേക്ക് എൻ്റർ ചെയ്യണമെന്ന്. ബട്ട് നമുക്കറിയാം, നമ്മുടെ ഇന്ത്യയിൽ തന്നെ 130 കോടിയോളം ജനങ്ങളുണ്ട്. ലോകത്തിലെ 700 കോടിക്ക് ജനങ്ങളുടെ മുകളിലുണ്ട്. ഇതിൽ ഒരുപാട് ബിസിനസ്സുകാരുണ്ട്. ബിസിനസ്സുകാരെക്കാൾ കൂടുതൽ ആരാണുള്ളത്? കൺസ്യൂമേഴ്സ് ആണ്. കൺസ്യൂമേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രൊഡക്റ്റും സർവീസ് എല്ലാം കൺസ്യൂം ചെയ്യുന്നവർ, നമ്മളെ പോലെയുള്ള ആൾക്കാർ. അപ്പോൾ ഈ ഡിഫറെന്റ് പ്രൊഡക്റ്റ് ആണ്. ഇപ്പൊ എക്സാമ്പിൾ, ഒരു നമുക്കൊരു ഡ്രസ് മെറ്റീരിയൽ വാങ്ങണം, ഷർട്ട് വാങ്ങണം. ഞാനൊരു ഹൈപ്പർ മാർക്കറ്റിലേക്ക് പോയി, എനിക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അവിടെ ഒരുപാട് ഡിഫറെന്റ് ബ്രാൻഡുകളുടെ ഷോറൂം ഉണ്ടായിരിക്കും. ചിലപ്പോൾ ഒരു ഷോറൂമിൽ തന്നെ ഡിഫറെന്റ് ബ്രാൻഡുകളുടെ ഷർട്ട് ഉണ്ടായിരിക്കും. എനിക്കിപ്പോ ഭക്ഷണം കഴിക്കണം, ഫേമസ് ആയിട്ടുള്ള ഏതെങ്കിലും ഹോട്ടലിലാണ് ഞാൻ ചെന്ന് ഭക്ഷണം കഴിക്കുക. ചിലപ്പോൾ എന്റെ തൊട്ടടുത്തുള്ള ഹോട്ടൽ അതിനേക്കാൾ ടേസ്റ്റ് ഫുഡ് ഉണ്ടായിരിക്കാം. ബട്ട് ഞാൻ ചൂസ് ചെയ്യുക ചിലപ്പോൾ എന്റെ ഫ്രണ്ട്സ് കേട്ട് പരിചയമുള്ളത്, അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ ചിലപ്പോൾ മറ്റ് സോഷ്യൽ മീഡിയ സൈറ്റിലോ ഞാൻ ചിലപ്പോൾ കേട്ടിട്ടുണ്ടായിരിക്കാം ഒരു ഹോട്ടലിനെ പറ്റി. ഞാൻ ആ ഹോട്ടലിലേക്ക് ചെന്നാണ് ഭക്ഷണം കഴിക്കുന്നത്. കാരണം എന്തുകൊണ്ടാണ്? ഞാൻ അവിടേക്ക് പോയിട്ടില്ലെങ്കിൽ തന്നെ ഞാൻ അതിനെപ്പറ്റി അവെയറാണ്, ആ ബ്രാൻഡിനെ പറ്റിയിട്ട്, ആ ഒരു പെർട്ടിക്കുലർ ഹോട്ടലിനെ പറ്റി, ആ പെർട്ടിക്കുലർ ഡ്രസ് മെറ്റീരിയലിനെ പറ്റി. അല്ല, ഏത് പ്രൊഡക്റ്റ് ആയിക്കോട്ടെ, നമുക്ക് അറിയാവുന്ന ഒരു ബ്രാൻഡാണ് നമ്മൾ ചൂസ് ചെയ്യുന്നത്. അപ്പൊ അതാണ് ഈ ട്രേഡ് മാർക്കിന്റെ ഇമ്പോർട്ടൻസ്. സോ ട്രേഡ് മാർക്കിന്റെ ലീഗൽ ടേം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി റൈറ്റ് ആണ്. ഇപ്പൊ കോർപ്പറേറ്റ് ടേമിൽ ഇതിനെ ബ്രാൻഡ് അവയർനെസ്, ബ്രാൻഡ് റെക്കഗ്നേഷൻ, ബ്രാൻഡ് ബിൽഡിംഗ്, ലോഗോ ബിൽഡിംഗ് എന്നെല്ലാം പറയാം. അപ്പൊ നമ്മുടെ ഇതിന്റെ പർപ്പസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ ബ്രാൻഡ് ബിൽഡിംഗിന്റെ അല്ലെങ്കിൽ ട്രേഡ് മാർക്കിന്റെ ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഫസ്റ്റത്തെ ഇമ്പോർട്ടന്റ്, കസ്റ്റമേഴ്സ് ഈസിലി ഫൈൻഡ് ചെയ്യാം നമ്മുടെ പ്രൊഡക്റ്റിനെ. നമ്മളൊക്കെ അറിയാം, ഇന്നെല്ലാം ഡിഫറെന്റ് കോമ്പറ്റീറ്റേഴ്സ് ആണ്. ഏതൊരു പ്രൊഡക്റ്റ് എടുത്ത് നോക്കിയാലും എല്ലാത്തിനും കോമ്പറ്റീറ്റേഴ്സ് ഉണ്ട്. നമ്മൾ ഓടിക്കുന്ന കാർ ആയിക്കോട്ടെ, നമ്മൾ ധരിക്കുന്ന ഷർട്ട് ആയിക്കോട്ടെ, വാച്ച് ആയിക്കോട്ടെ, അല്ലെ. ഇപ്പൊ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഫോണിലൂടെയാണ്, ഈ ഫോൺ ആയിക്കോട്ടെ, എല്ലാത്തിനും കോമ്പറ്റീറ്റേഴ്സ് ആ. ഈ പലരും ചൂസ് ചെയ്യുന്നത്, ഒരു പ്രൊഡക്റ്റ് കൂടുതൽ ചൂസ് ചെയ്യുന്നത് എന്താ, ഏറ്റവും കേട്ടുപരിചയമുള്ള ഒരു ബ്രാൻഡ്. ആ ബ്രാൻഡിന്റെ ക്വാളിറ്റി ആയിരിക്കാം, അല്ലെങ്കിൽ ആ ബ്രാൻഡിനെ പറ്റി മറ്റുള്ളവർ പറഞ്ഞ നല്ല ഫീഡ്ബാക്ക് ആയിരിക്കാം നമ്മളിലേക്ക് അത് എത്തിക്കുന്നത്. ബട്ട് നമ്മളത് കൺസ്യൂം ചെയ്തതിന് ശേഷമാണ് നമ്മൾ ആ പ്രൊഡക്റ്റിന്റെ ക്വാളിറ്റിയും ഓക്കെ നമുക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നത്. സോ നമ്മൾ അവിടേക്ക് എത്തിക്കുന്നത് ഇതിനെ പറ്റിയുള്ള കേട്ടുകേളുകയാണ്, ആ ഒരു പെർട്ടിക്കുലർ ബ്രാൻഡിനെ പറ്റിയിട്ട്. അപ്പൊ ഒന്നാമത്തെ ഇമ്പോർട്ടൻ്റ് ആണ്, കസ്റ്റമേഴ്സ് ഫ്രീലി ഐഡന്റിഫൈ ചെയ്യാനും ചൂസ് ചെയ്യാനും നമ്മളുടെ ബ്രാൻഡ് ആദ്യം അവെയർ ആവണം പബ്ലിക്കിന്റെ ഇടയിൽ. രണ്ടാമത്തെ ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത്, ഈ ട്രേഡ് മാർക്ക് എന്ന് പറഞ്ഞാൽ മേ ബി നെയിം ആയിരിക്കാം, ലോഗോ ആയിരിക്കാം, സിമ്പിൾ ആയിരിക്കാം, ഡിസൈൻ ആയിരിക്കാം, അല്ലെ. ഒരുപാട് വെൽ നോൺ ട്രേഡ് മാർക്കുകളൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കാം, ചിലപ്പോൾ ആപ്പിൾ, കൊക്കക്കോള, ഇതെല്ലാം വെൽ നോൺ ട്രേഡ് മാർക്കാണ്. ഇതേപോലെ തന്നെ നമ്മുടെ നാട്ടിലും ഒരുപാട് ട്രേഡ് മാർക്കുകളുണ്ട്. ഇത് രണ്ടാമത്തെ ട്രേഡ് മാർക്കിന്റെ ബെനിഫിറ്റ് അല്ലെങ്കിൽ ട്രേഡ് മാർക്ക് ബിൽഡ് ചെയ്യുന്നതിന്റെ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ, ഇതൊരു ഇൻടാഞ്ചിബിൾ അസറ്റ് ആണ്. ഇപ്പൊ നിങ്ങളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു, ബിസിനസ് ഫ്ലോറിഷ് ആയി, നാളെ നല്ല രീതിയിൽ കച്ചവടം നടത്തി, ഒരുപാട് കസ്റ്റമേഴ്സ് വന്നു, ഒരുപാട് പ്രോഫിറ്റ് വന്നു. ഇനി നാളെ നിങ്ങൾക്ക് ബിസിനസ് അവസാനിപ്പിക്കണം എന്ന് തോന്നി, നിങ്ങളുടെ റിട്ടയർമെന്റ് ലൈഫ് ആസ്വദിക്കണം എന്ന് തോന്നി, അതുമല്ല നിങ്ങൾ ജസ്റ്റ് ഒന്ന് കുറച്ച് നാളത്തേക്ക് അവസാനിപ്പിക്കാന്ന് വിചാരിച്ചു, എല്ലാം വിറ്റു, എമൗണ്ടിനെ വിറ്റു, അല്ലെ. നമ്മൾ എപ്പോഴും അവസാനിപ്പിക്കുമ്പോൾ എന്താ ചെയ്യുക, നമ്മൾ സെയിൽ ചെയ്യും. സെയിൽ ചെയ്യുമ്പോൾ
നമ്മുടെ അസറ്റും കൂടിയാണ് ഈ ട്രേഡ് മാർക്ക്. നമ്മുടെ ട്രേഡ് മാർക്കിന് വാല്യൂ ഉണ്ടായിരിക്കും. കാരണം എന്തുകൊണ്ടാ പലരും ഈ പ്രൊഡക്റ്റ് അന്വേഷിച്ച് വരുന്നത് ഈ പേര് നോക്കിയിട്ടാണ് അല്ലെ. ഞാനും നിങ്ങളാണെങ്കിലും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഷോപ്പിലേക്ക് പോകുമ്പോൾ അവിടെ ഷോപ്പിന്റെ ഓണറോട് ചോദിക്കുന്നത് ഇന്ന പ്രൊഡക്റ്റ് അവൈലബിൾ ആണോ, അല്ലെങ്കിൽ ഈ പ്രൊഡക്റ്റ് ഇവിടെ എത്രയാണ് പ്രൈസ്. നമ്മുടെ പ്രൊഡക്റ്റ് പേര് ചോദിച്ചിട്ടാണ് പോകുന്നത്. സോ ആ പേരിന് എന്തും ഓൾറെഡി ജനറേറ്റ് ആവുന്നുണ്ട്, അതിനൊരു വാല്യൂ ജനറേറ്റ് ആവുന്നുണ്ട്. സോ കസ്റ്റമേഴ്സിനിടയിൽ ഈസിലി ഐഡന്റിഫൈ ചെയ്യാനായിട്ട് ഒരു ബെറ്റർ ആണ്. അതുപോലെ പ്രൊഡക്റ്റിന്റെ ഒരു ഇൻടാഞ്ചിബിൾ അല്ലെങ്കിൽ അസറ്റ് ആണ് ഈ പറയുന്ന ട്രേഡ് മാർക്ക്. ഈസിലി റെക്കഗ്നൈസ് ചെയ്യാനായിട്ട്, അതേപോലെ നമ്മുടെ കഴിവിനെ, ഇപ്പൊ നമ്മളാണ് ലോഗോ, നമ്മളാണ് ഡിസൈൻ, അതിന് ഗവൺമെന്റ് നമുക്ക് തരുന്ന ലീഗലി തരുന്ന ഒരു പ്രൊട്ടക്ഷൻ കൂടിയാണ് ഈ ട്രേഡ് മാർക്ക് എന്ന് പറഞ്ഞത്. സോ ഇന്നത്തെ നമ്മുടെ കോമ്പറ്റേറ്റീവ് വേൾഡില് എല്ലാവരും ഈ ബ്രാൻഡ് ബിൽഡിങ്ങിലേക്കാണ് തിരിയുന്നത്. കാരണം സാധാരണ എല്ലാ വ്യക്തികളും ഇൻക്ലൂഡിംഗ് ഞാനായാലും നിങ്ങളാണെങ്കിലും മോസ്റ്റ്ലി എല്ലാവരും ഒരു പ്രൊഡക്റ്റോ സർവീസോ കൺസ്യൂം ചെയ്തതിന് ശേഷം, അതായത് യൂസ് ചെയ്തതിന് ശേഷമല്ല അവർ പിന്നീട് വാങ്ങാൻ നോക്കുന്നത്. അവർ കേട്ടിട്ടുള്ളത് എന്താണോ അതാണ് അവർ ആദ്യം ചൂസ് ചെയ്യാൻ പോകുന്നത്. ഇപ്പൊ എക്സാമ്പിൾ ഞാൻ കേൾക്കാണ്, എന്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു നല്ലൊരു ഹോട്ടൽ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടിട്ടുണ്ട്. സോ ഞാൻ അവിടെ നിന്ന് ഇതുവരെ കഴിച്ചിട്ടില്ല. അപ്പൊ ഞാൻ തീരുമാനിച്ച് വീട്ടിലെല്ലാവരോട് പറഞ്ഞു ഒരു നല്ല ഹോട്ടൽ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, നമുക്ക് അവിടെ നിന്ന് ഭക്ഷണം കഴിക്കാം. എവിടെന്നാ കേട്ടത്, എങ്ങനെയാ കേട്ടത്, അതിനെ പറ്റി ആരും ചിന്തിക്കുന്നില്ല. കേട്ടു, നമ്മുടെ ചെവി കൊണ്ട് കേട്ടു. ചിലപ്പോ സോഷ്യൽ മീഡിയ സൈറ്റിലായിരിക്കാം ആ ഫ്രണ്ട് കേട്ടത്, ചിലപ്പോ യൂട്യൂബ് വ്ളോഗേഴ്സിലായിരിക്കാം, മറ്റു ബ്രാൻഡ് ബിൽഡിംഗ് ആയിരിക്കാം. എനിവേ ഞാൻ ഡിസൈഡ് ചെയ്തു ആ ഹോട്ടലിലേക്ക് പോകാനായിട്ട്. ഞാൻ എന്റെ വീട്ടുകാരെയും കൊണ്ടാണ് ഹോട്ടലിലേക്ക് പോയത്. സപ്പോസ് ബില്ല് വന്നു 2000-2500. അവിടെ എന്ത് വന്നു, പ്രോഫിറ്റ് ജനറേറ്റ് ആയി. എന്തുകൊണ്ടാണ് ആ ഹോട്ടലിന് പ്രോഫിറ്റ് ജനറേറ്റ് ആകാൻ കാരണം, അവര് ബ്രാൻഡിനെ പറ്റി അവയർനെസ് ഉണ്ടവർക്ക്. അതുകൊണ്ട് അവർ ബ്രാൻഡ് ബിൽഡ് ചെയ്തു, അവരുടെ ബ്രാൻഡ് പബ്ലിക്കിനിടയിൽ എത്തിച്ചു. സോ പബ്ലിക്കിനിടയിൽ എത്തിച്ചുകൊണ്ട് എന്നെ പോലെയുള്ള അല്ലെങ്കിൽ നിങ്ങളെ പോലെയുള്ള സാധാരണക്കാർക്ക് ആ ബ്രാൻഡ് അറിയാനായിട്ട് പറ്റി, അവിടേക്ക് പോകാനായിട്ട് പറ്റി. സോ ദാറ്റ് ഈസ് ദ ഇമ്പോർട്ടൻസ് ഓഫ് ട്രേഡ് മാർക്ക്. റെക്കഗ്നേഷൻ കിട്ടാണ്, എക്സ്പെഷ്യലി പബ്ലിക്കിനിടയിൽ വൈഡ്ലി ഇമേജ് ജനറേറ്റ് ചെയ്യണം. സോ ട്രേഡ് മാർക്ക് രജിസ്ട്രേഷനും നമുക്ക് മോസ്റ്റ്ലി ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം രജിസ്ട്രേഷൻ കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് പ്രൊട്ടക്ഷൻ അവൈലബിൾ ആയിട്ടുള്ളൂ ട്രേഡ് മാർക്കിന്റെ. അല്ലാതെ സപ്പോസ് ഒരേപോലെ സിമിലാരിറ്റി ഐഡന്റിറ്റിക്കൽ ആയിട്ട് പലരും ട്രേഡ് മാർക്ക് യൂസ് ചെയ്യാം. ഇപ്പൊ ഞാനൊരു പ്രൊഡക്റ്റ് ബ്രാൻഡ് ചെയ്തു, ബിൽഡ് ചെയ്തു, എന്റെ പ്രൊഡക്റ്റിന് ഒരുപാട് കസ്റ്റമേഴ്സ് വന്നു, എന്റെ ഹോട്ടലായിരുന്നു. സോ ഒരുപാട് കസ്റ്റമേഴ്സ് വന്നു, ഒരുപാട് കസ്റ്റമേഴ്സ് ചൂസ് ചെയ്തു, നാളെ ലോകം അറിയുന്നൊരു ഹോട്ടലായിട്ട് മാറി, KFC പോലെ. ബട്ട് സിമിലർ ആയിട്ട് എന്റെ പോലെ തൊട്ടടുത്ത് മറ്റൊരാളുടെ ഷോപ്പ് സ്റ്റാർട്ട് ചെയ്യാണ്, അവരും ഇതേപോലെ തന്നെയാണ് ഈ സെയിം നെയിം തന്നെയാണ് യൂസ് ചെയ്യുന്നത്. എന്ത് സംഭവിക്കും, പബ്ലിക്കിനിടയിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും, എന്റെ തന്നെയാണ് ആ ഹോട്ടലും അല്ലെങ്കിൽ എന്റെ പ്രൊഡക്റ്റ് തന്നെയാണ് ആ പ്രൊഡക്റ്റും. അതുകൊണ്ട് അത് അവോയ്ഡ് ചെയ്യാനായിട്ടാണ് നമ്മൾ ട്രേഡ് മാർക്ക് രജിസ്ട്രേഷൻ കമ്പൽസറി ആയിട്ട് ചെയ്യുന്നത്. സോ ട്രേഡ് മാർക്ക് മസ്റ്റ് ബി കമ്പൽസറി രജിസ്റ്റേഡ്. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കാം, ചിലപ്പോ ചില ബ്രാൻഡിന്റെ താഴെ TM എന്ന് പറഞ്ഞൊരു റൗണ്ട് കാണാം. അതിനർത്ഥം അണ്ടർ രജിസ്ട്രേഷൻ പ്രോസസ് എന്നാണ്, ഇതുവരെ രജിസ്റ്റേർഡ് ആയിട്ടില്ലേ. ചില ബ്രാൻഡിന്റെ താഴെ R എന്ന് പറഞ്ഞൊരു കോളം കാണാം, ദാറ്റ് മീൻസ് ഇറ്റ് ഈസ് രജിസ്റ്റേർഡ്. ടോട്ടലി 45 ഗുഡ്സ് ആൻഡ് സർവീസിന്റെ കീഴിലാണ് നമ്മൾ രജിസ്റ്റർ ചെയ്യുക. 34 ഗുഡ്സ് ആണ്, ഡിഫറെന്റ് കാറ്റഗറി ഓഫ് ഗുഡ്സും. 35-45 വരെ സർവീസ് ആണ്, ഒരുപാട് സർവീസ് ഉണ്ട്, എഡ്യൂക്കേഷൻ, മെഡിക്കൽ, എന്റർടൈൻമെന്റ്, കൾച്ചറൽ. സോ അങ്ങനെ 35-45 സർവീസസും 1-34 പ്രൊഡക്ട്സും ഗുഡ്സ് ആണ്. നമ്മുടെ എന്താണോ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്, നമ്മൾ ചിലപ്പോൾ ഗുഡ്സ് ആയിരിക്കാം, സർവീസ് ആയിരിക്കാം, അത് ഇങ്ങനെ ഏതെങ്കിലും ഒരു ക്ലാസിന്റെ കീഴിലാണ് നമ്മൾ രജിസ്ട്രേഷൻ ചെയ്യേണ്ടത്. സോ രജിസ്ട്രേഷൻ മേ ബി ഈസിലി അവൈലബിൾ ആയിരിക്കില്ല. ദാറ്റ് മീൻസ് ഏതെങ്കിലും സിമിലാരിറ്റിയോ അല്ലെങ്കിൽ ഐഡന്റിറ്റിക്കലോ മാർക്ക് ഉണ്ടെങ്കിൽ ഒപ്പോസിഷൻ വരും, മറ്റുള്ളവർ ഒപ്പോസ് ചെയ്യും. ഒപ്പോസിഷനൊക്കെ കഴിഞ്ഞിട്ടാണ് മേ ബി ഒപ്പോസിഷൻ ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടും. ഇനി ഒപ്പോസിഷൻ ഉണ്ടെങ്കിൽ തന്നെ നമ്മളെ ചിലപ്പോൾ വിളിപ്പിക്കും, ഹിയറിംഗിന് വിളിപ്പിക്കും. ഓക്കെ, അതിനുശേഷം ഒക്കെയാണ് നമുക്ക് രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആവുന്നത്.
ബട്ട് ട്രേഡ് മാർക്ക് വൺസ് രജിസ്ട്രേഷൻ കംപ്ലീറ്റ് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ യു ആർ ആൻ ഓണർ വിത്തൗട്ട് യുവർ പെർമിഷൻ. നിങ്ങളുടെ പെർമിഷൻ കൂടാതെ ഒരാൾക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ യൂസ് ചെയ്താൽ എന്തുണ്ട്, നിങ്ങൾക്ക് ലീഗലി റൈറ്റും ഉണ്ട്. അപ്പോ ഇന്ന് നമ്മുടെ സൊസൈറ്റിയില്, നമ്മുടെ ബിസിനസ് വേൾഡില് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് ഉള്ള ഒരു കാര്യമാണ് ഈ ട്രേഡ് മാർക്കിന്റെ രജിസ്ട്രേഷനും പ്ലസ് ഈ ബ്രാൻഡിന്റെ റെക്കഗ്നേഷനും. സോ വൺസ് രജിസ്ട്രേഷൻ കഴിഞ്ഞുകൊണ്ടായില്ല, ഇപ്പൊ ട്രേഡ് മാർക്ക് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു, നിങ്ങള് പ്രൊട്ടക്ഷൻ കിട്ടി, സമ്മതിച്ചു. ബട്ട് ഇത് ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിക്കണം, ജനങ്ങൾ ഈ ബ്രാൻഡിനെ പറ്റി അറിഞ്ഞു തുടങ്ങണം. ഓക്കെ, എന്നാല് ജനങ്ങളുടെ ഇടയിൽ അറിഞ്ഞാല് നാളെ നിങ്ങളുടെ പ്രൊഡക്റ്റോ സർവീസോ അവര് ചൂസ് ചെയ്യുള്ളൂ. അങ്ങനെ ചൂസ് ചെയ്താല് നിങ്ങൾക്ക് അവിടെ പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യുള്ളൂ. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ അസറ്റ് ക്രിയേറ്റ് ആവുന്നത്, പ്രോഫിറ്റ് ജനറേറ്റ് ആവുന്നത്, ഗുഡ്വിൽ ഉണ്ടാവുന്നത്, റെപ്യൂട്ടേഷൻ ഉണ്ടാവുന്നത് എല്ലാം ഇതിന്റെ ഭാഗമായിട്ടാണ്. സോ ട്രേഡ് മാർക്കിന്റെ രജിസ്ട്രേഷൻ മാത്രമല്ല ഇമ്പോർട്ടൻസ്, ആൻഡ് അവയർനെസ്സും ബ്രാൻഡ് ബിൽഡിങ്ങും സെയിം ടൈം ഇമ്പോർട്ടന്റ് ആണ്. സോ നമ്മുടെ ഇന്നത്തെ ബിസിനസ് സിനാരിയോയിൽ എല്ലാവരും കോമ്പറ്റീഷൻ ആണ്, ബട്ട് സർവൈവൽ ഓഫ് ദി ഫിറ്റ് ആണ് അല്ലെ. ആരാണോ സർവൈവ് ചെയ്യുന്നത് അവരാണ് വിൻ ചെയ്തു പോകുന്നത്. സോ അങ്ങനെ സർവൈവ് ചെയ്യാനായിട്ട്, നമ്മുടെ ബിസിനസ് ഡെവലപ്പ് ചെയ്യാനായിട്ട് ഏറ്റവും മസ്റ്റ് ആയിട്ടും നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഈ ബ്രാൻഡ് രജിസ്ട്രേഷനും അതേപോലെ ബ്രാൻഡിന്റെ ക്രിയേഷനും. സോ നിങ്ങൾ ഡെഫിനറ്റ്ലി നിങ്ങൾ ഓരോ ബിസിനസ്സിനെയും ചൂസ് ചെയ്യുക, ഏത് ബ്രാൻഡ് വേണം, ഏത് നെയിം വേണം. അതിനുശേഷം അതിന് അവയർനെസ് കൊണ്ടുവരാം പബ്ലിക്കിനിടയിൽ, നിങ്ങളുടെ ഗുഡ്വില്ല്, റെപ്യൂട്ടേഷൻ, നിങ്ങളുടെ ഫ്യൂച്ചർ ഓഫ് ദി ബിസിനസ് എല്ലാം ഇതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. എനിവേ, എല്ലാവർക്കും ബെസ്റ്റ് വിഷസ്, ബൈ.